വെൽക്കം ടു മൈ ചാനൽ ട്വിൻസ് മോം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ബേബി വൈബ്സിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ബേബി വൈബ്സ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, കുട്ടികളുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും. വൈബ്സൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. നോർമലി സാധാരണ നമ്മൾ ട്രാവലൊക്കെ ചെയ്യുമ്പോൾ വൈബ്സ് യൂസ് ചെയ്യാറുണ്ട്, വെറ്റായിട്ടുള്ള വൈബ്സ്. അപ്പോൾ വെറ്റ് വൈബ്സ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ഒന്ന് തുടക്കാനൊക്കെ വേണ്ടിയിട്ട്. ഇപ്പോൾ ട്രാവൽ ചെയ്യുന്ന ടൈമിലൊക്കെ ഒരുപാട് ഈ ഡസ്റ്റൊക്കെ ഫേസിൽ വരാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് നമുക്ക് എപ്പോഴെപ്പോഴും വാഷ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കുറച്ച് കംഫർട്ടബിളായിട്ട് വൈപ്സ് യൂസ് ചെയ്തുകൊണ്ട്, വെറ്റായിട്ടുള്ള വൈപ്സ് യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ നമ്മുടെ ഫേസൊക്കെ ക്ലീൻ ചെയ്യാറുണ്ട്. അപ്പോൾ ബേബീസിൻ്റെ കാര്യത്തിലാവുമ്പോൾ കുറച്ചും കൂടിയും കെയർഫുള്ളായിരിക്കണം. കാരണം ബേബി വൈപ്സ് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ, അതായത് നമ്മുടെ കുഞ്ഞിൻ്റെ സ്കിന്നും അതുപോലെ വേറൊരു കുട്ടിയുടെ സ്കിന്നുമായിട്ട് വ്യത്യാസം ഉണ്ടാകും. കുഞ്ഞുങ്ങൾക്ക് ബേബി വൈപ്സ് വാങ്ങുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഡിസ്അഡ്വാൻറ്റേജസും അഡ്വാൻറ്റേജസും ഒക്കെയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ലെറ്റ്സ് ഗോ. ബേബി വൈപ്സ് എന്ന് പറയുമ്പോൾ അത് കുട്ടികൾക്ക് പാൽ കൊടുത്തു കഴിയുമ്പോൾ, അല്ലെങ്കിൽ കുട്ടികളെ ഫീഡ് ചെയ്ത് കഴിയുമ്പോൾ അവരുടെ ഫേസ് തുടയ്ക്കാനും, അതുപോലെ തന്നെ അവരെ ഒന്ന് ക്ലീൻ ചെയ്യാൻ, വെറുതെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടും, പിന്നെ അതുപോലെ തന്നെ അവർ അതുപോലെ മൂത്രമൊഴിക്കുമ്പോഴും അപ്പിടുമ്പോഴൊക്കെ അവരുടെ പ്രൈവറ്റ് പാർട്സൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബേബി വൈപ്സ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അമ്മമാർക്ക് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ എല്ലാവരും ജോലിക്കാരാണ്, അല്ലെങ്കിൽ എല്ലാവരും തിരക്കുള്ളവരാണ്. അപ്പോൾ എപ്പോഴും നമ്മൾക്ക് ഈ കോട്ടൺ തുണികൾ നനച്ച് അവരുടെ പ്രൈവറ്റ് പാർട്സ് ക്ലീൻ ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ഡിഫിക്കൽട്ടാണ്. പിന്നെ അതുപോലെ തന്നെ തുണി ഉപയോഗിക്കുമ്പോൾ അത് ഇനി ക്ലീൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, സമയമെടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമാണത്. അപ്പോൾ അതിന് കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അതിനുള്ളൊരു സൊല്യൂഷനാണ് ഈ ബേബി വൈപ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ബേബി വൈപ്സ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ബേബി വൈപ്സ്, അതിൽ ഏറ്റവും ബെറ്ററായിട്ട് എൻ്റെ ഫേവറേറ്റ് എന്ന് പറയാൻ പറ്റുന്ന ബേബി വൈപ്സൊക്കെ ഞാൻ കാണിച്ചു തരാം. കുഞ്ഞുങ്ങൾക്ക് ബേബി വൈപ്സ് യൂസ് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ചെക്ക് ചെയ്തിട്ട് വേണം വാങ്ങിക്കാനായിട്ട്. കാരണം ഒരു ചെറിയൊരു പാക്ക് വാങ്ങിച്ചിട്ട് നമ്മുടെ കുഞ്ഞിൻ്റെ കയ്യിലോ, അല്ലെങ്കിൽ കൈയുടെ പുറം ഭാഗത്തോ, അല്ലെങ്കിൽ അതുപോലെ തന്നെ കാലിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കാം. അത് കുട്ടിക്ക് അലർജറ്റിക് ആണോ, എന്തെങ്കിലും അലർജി ഉണ്ട് തോന്നുന്നുണ്ടോ, എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് മാത്രം വലിയൊരു പാക്ക് വാങ്ങിക്കുക. അപ്പം നമുക്ക് എല്ലാ പ്രൊഡക്റ്റിൻ്റെയും, ഏത് ബ്രാൻഡായാലും, ഓൺലൈൻ ബ്രാൻഡ്സ് ഒഴിച്ചിട്ടോ, ഓൺലൈൻ ബ്രാൻഡ്സ് ചെറിയ പാക്ക് കിട്ടാൻ സാധ്യതയില്ല, അല്ലാതെ നമുക്ക് വാങ്ങാൻ നോർമലി അവൈലബിൾ ആയിട്ടുള്ള ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള ചെറിയ സ്മോൾ പാക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ അത് വാങ്ങിച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ കുഞ്ഞിന് വേണ്ടിയിട്ട് വലിയ പാക്ക് വാങ്ങിക്കുക. അതായിരിക്കും ഏറ്റവും ബെറ്റർ. വെറ്റ് വൈപ്സ് യൂസ് ചെയ്യുമ്പോൾ ചില പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ചില കുട്ടികൾക്ക് അത് സെൻസിറ്റീവ് സ്കിൻ ആയതുകൊണ്ട് തന്നെ ചില കുട്ടികൾക്ക് അത് പിടിക്കാറില്ല, ചെറിയ ചെറിയ റാഷസൊക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ അപ്പോൾ ഇതുപോലെ തന്നെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് പ്രൊഡക്ട്സ് കാണിച്ചു തരാം. അപ്പോൾ അത് ഞാൻ യൂസ് ചെയ്ത പ്രൊഡക്ട്സ് ആണ്. അപ്പോൾ അതിൻ്റെ പ്രോബ്ലംസും കാര്യങ്ങളും, അല്ലെങ്കിൽ അതിലേതാ ബെറ്റർ എന്നൊക്കെ ഞാൻ പറയാം. അപ്പോൾ നമുക്ക് പ്രൊഡക്ട്സ് ആണ്. അത് ഞാൻ കാണിക്കാൻ പോകുന്നത് പാമ്പേഴ്സിൻ്റെ വെറ്റ് വൈപ്സ് ആണ്. ഇത് ചെറിയ പാക്കാണ് കേട്ടോ. ഇത് ഞാൻ ട്രൈ ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചതാണ്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ട്രൈ ചെയ്യുന്നത് പാമ്പേഴ്സിൻ്റെ പാൻസ്. ഇത് എന്ന് പറയുന്നത് 8 ബേബി വൈപ്സ് ഉണ്ട്. ഇതിന് വന്നിട്ട് ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 30 rupees. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് 30 rupees, 8 wipes 30 rupees. അപ്പോൾ ഞാൻ പാമ്പേഴ്സിൻ്റെ ഡയപ്പറൊക്കെ യൂസ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഞാനൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെറുതെ വാങ്ങിച്ചതാണ് പാമ്പേഴ്സിൻ്റെ വൈപ്സ്. ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് കുറച്ച് വലുതാണ്. കമ്പാരിറ്റീവ്ലി ഞാൻ ഉപയോഗിച്ച എല്ലാ വെറ്റ് വൈപ്സിനേക്കാളും സൈസ് വ്യത്യാസമുണ്ട്. ഇത്തിരി വലുപ്പമുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഓപ്പണിംഗ് വന്നിട്ട്, നോർമലി എല്ലാ ബേബി വൈപ്സിൻ്റെ ഓപ്പണിംഗ് എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു സ്റ്റിക്കറായിരിക്കും, പാക്കിൻ്റെ അവിടെ ഒരു സ്റ്റിക്കറായിരിക്കും കണ്ടോ. അപ്പോൾ ഇങ്ങനെ ആയിരിക്കും ബേബി വൈപ്സിൻ്റെ ഓപ്പണിംഗ് ഇരിക്കുക. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള പോലെ ഇങ്ങനെ എടുക്കാം. ഇതാണ് അപ്പോൾ ബേബി വൈപ്സിൻ്റെ, ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഏകദേശം 16x14 സൈസാണിത്. ഇങ്ങനെ പിടിച്ചു, ഇതാണ് ഇതിൻ്റെ സൈസ്. പക്ഷേ ഇത് സ്ട്രെച്ച് ആവുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. സ്ട്രെച്ച് നന്നായിട്ട് സ്ട്രെച്ച് ആവും, ഇങ്ങനെയാവും, നന്നായിട്ട് സ്ട്രെച്ച് ആവുന്ന സംഭവം. ഇതിന് നല്ല സ്മെല്ലാണ് കേട്ടോ, നല്ല ഫ്രാഗ്രൻസ് ആണ്. അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്തിട്ട് ബേബിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ വെറ്റ് വൈപ്പിൻ്റെ വാട്ടർ ലെവൽ കുറച്ച് കുറവാണ്. നോർമലി വെറ്റ് വൈപ്സിനൊക്കെ 99% വാട്ടറുള്ള ബേബി വൈപ്സൊക്കെ ആണെന്ന് അവർ അതിനകത്ത് എഴുതിയിട്ടുണ്ടാവും. നമ്മൾ ചെക്ക് നമ്മുടെ പാക്കറ്റിൽ അതിൽ കൃത്യമായിട്ട് അവർ എഴുതിയിട്ടുണ്ടാവും ഇത്ര പെർസെൻറ്റേജ് വാട്ടർ ആണെന്നൊക്കെ. അപ്പോൾ അത് ചെക്ക് ചെയ്തിട്ട് വാങ്ങാട്ടോ. കാരണം 99% വാട്ടർ ഉള്ളത് വാങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് കുറച്ച് വാട്ടർ ലെവൽ ഇതിനകത്ത്
എഴുതിയിട്ടില്ലെന്നാണ്, എഴുതിയിട്ടില്ല. 0% ആൽക്കഹോൾ പാരബൻസ് ഫ്രീ എന്നൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിലും വാട്ടർ ലെവൽ എഴുതിയിട്ടില്ല. പക്ഷേ നമുക്ക് യൂസ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും വാട്ടർ ലെവൽ കുറവാണ്. പിന്നെ അതുമല്ല, കണ്ടോ ഭയങ്കര സ്ട്രെച്ചാവുന്ന ടൈപ്പാണിത്. നമ്മൾ കുഞ്ഞിനെ ഒന്ന് തുടച്ചു കഴിയുമ്പോഴേക്കും ഇത് വല്ലാതെ സ്ട്രെച്ചായിട്ട്, പിന്നെ നമുക്കത് ക്ലീൻ ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ഇതിങ്ങനെ തുടയ്ക്കുമ്പോഴേക്കും ഇതിങ്ങനെ സ്ട്രെച്ചാവുന്നതുകൊണ്ട് ഒത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതത്ര യൂസ്ഫുൾ അല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാനിപ്പോൾ പാമ്പേഴ്സ് യൂസ് ചെയ്തിട്ടും ഇത് എനിക്ക് ഇതുപോലെ തന്നെയായിരുന്നു ഫീൽ. അപ്പം ഞാനത് അങ്ങനെ യൂസ് ചെയ്ത് ഹിമാലയ ബേബി വൈപ്സാണ് വൈപ്സ്. ഇത് 24 വൈപ്സിൻ്റെ പാക്കറ്റാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 79 rupees കേട്ടോ. ഇത് നോർമലി എല്ലാവരും യൂസ് ചെയ്യുന്ന ബ്രാൻഡാണെന്ന് തോന്നുന്നു. കാരണം നമ്മുടെ ജോൺസൺ ആൻഡ് ജോൺസൺ പോയി പിന്നെ വന്നൊരു ബ്രാൻഡ് എന്ന് പറയുന്നത് കുറച്ചും കൂടി പോപ്പുലറായ ഒരു ബ്രാൻഡ് എന്ന് പറയുന്നത് ഹിമാലയാണ്. അപ്പം നോർമലി എല്ലാവരും കുറച്ചും കൂടിയും ട്രസ്റ്റായിട്ട് വാങ്ങിക്കുന്ന ഒരു സാധനമാണ് ഹിമാലയ. അപ്പം ഞാൻ ഹിമാലയയുടെ സോപ്പൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്, ബേബി സോപ്പൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്, പിന്നെ ലോഷൻ ക്രീം ഒക്കെ യൂസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ബേബി വൈപ്സ് ഫസ്റ്റ് ടൈം ഞാൻ എൻ്റെ കുഞ്ഞിന് ഹോസ്പിറ്റലൈസ്ഡായിരുന്ന സമയത്ത്, അവൻ്റെ അതിൻ്റെ ഡെലിവറി കഴിഞ്ഞ സമയത്ത് ഞാൻ ഇതാണ് വാങ്ങിച്ചത്. ന്യൂ ബോൺ ആയിരുന്ന സമയത്ത്, അവൻ കുഞ്ഞായിരുന്ന സമയത്ത് ഇതാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇത് യൂസ് ചെയ്തപ്പോൾ ഉണ്ടായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം ഇതുപോലെ നേരത്തെ പോലെ തന്നെ ഇത് ഓപ്പണിംഗ് ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ 42 പാക്ക് ആയതുകൊണ്ടാണ്, പ്ലാസ്റ്റിക് ബോക്സ് പോലെ ആയിരിക്കും. അപ്പം നമുക്കത് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഒരു ശരിക്കും സ്റ്റിക്കർ, നേരത്തെ ഞാൻ കാണിച്ച പോലത്തെ സ്റ്റിക്കർ മോഡ് തന്നെയാണ്. ഇതും ഇതും അത്ര തന്നെ ഉള്ളതാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് മീമീ എന്ന് പറയുന്ന ബ്രാൻഡാണ് കേട്ടോ. മീമീ എന്ന് പറയുന്ന ബ്രാൻഡാണ്, മീമിയുടെ വെറ്റ് വൈപ്സാണ്. ഞാനിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ബ്രാൻഡിൻ്റെയാണ്. ഇത് ഞാൻ ഓൺലൈൻ വാങ്ങിച്ചതാണ്, ഓൺലൈൻ പർച്ചേസ് ചെയ്തതാണ്. അപ്പോൾ എനിക്ക് പ്രൈസിൻ്റെ കാര്യത്തിൽ ഏറ്റവും ഡിഫറൻസ് തോന്നിയത് ഈ ബ്രാൻഡാണ്. ഇത് 72 വൈപ്സ് ഈ പാക്കിനകത്ത്. ഇത് കുറച്ച് വലിയ പാക്കാണ്. അപ്പോൾ 72 വൈപ്സ് ഈ പാക്കിനകത്ത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 99 rupees ഇതിനകത്ത് പ്രൈസ് എഴുതിയിരിക്കുന്നത്. പക്ഷേ ഞാൻ ഒരു അഞ്ചെണ്ണത്തിൻ്റെ പാക്കാണ് വാങ്ങിച്ചത് കേട്ടോ. 72 അഞ്ച് പാക്കാണ് വാങ്ങിച്ചത്. അതൊരു ഓഫറായിരുന്നു, ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പം അതിന് വന്നിട്ട് ഏകദേശം 300 below ആയുള്ളൂ. അപ്പോൾ നല്ലൊരു ഓഫർ കിട്ടിയപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ യൂസ് ചെയ്തതിൽ എനിക്ക് ഏറ്റവും ബെറ്ററായിട്ട് തോന്നിയത് ഈ മീമിയുടെ വെറ്റ് വൈപ്സാണ്. ഈ ഹിമാലയയുടെ ബേബി വൈപ്സും മീമിയൊക്കെ സൈസിലൊക്കെ ഒന്ന് തന്നെയാണ്, സൈസൊക്കെ ഒന്ന് തന്നെയാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. അപ്പോൾ ഇതും ഇതുപോലെ തന്നെ സ്ട്രെച്ച് ചെയ്യും. ഇതിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നല്ല വെറ്റാണ് സംഭവം. നമ്മളിങ്ങനെ ബേബിയുടെ മേത്ത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല വാട്ടർ ലെവലാണ്, 99% വാട്ടറാണ്. അപ്പോൾ ആ ഒരു 1% മാത്രമേ നമുക്ക് കെമിക്കൽ എന്തെങ്കിലും കണ്ടൻറ് ഉണ്ടെങ്കിൽ അത് വരുന്നുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് വാട്ടർ ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചും കൂടിയും കെയർഫുള്ളാണ്. അപ്പോൾ ഈ ഞാനൊരു വാക്കൊക്കെ യൂസ് ചെയ്തപ്പോൾ നല്ല സുഖമായിരുന്നു. കാരണം ക്ലീൻ ചെയ്യാനൊക്കെ നല്ല യൂസ്ഫുള്ളായിരുന്നു കേട്ടോ. അപ്പം ഞാനിപ്പോൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത് ഈ മീമിയുടെ ബ്രാൻഡാണ്. പിന്നെ ഞാനൊരു ബ്രാൻഡ് കൂടി യൂസ് ചെയ്തായിരുന്നു, മദേഴ്സ് സ്പ്ലാഷ് എന്ന് പറഞ്ഞിട്ട്. അത് ഓൺലൈൻ വാങ്ങിക്കാൻ കിട്ടും, അപ്പോൾ ഷോപ്പിലൊന്നും അവൈലബിൾ അല്ല. അപ്പോൾ അതും ഇതുപോലെ തന്നെ നല്ലൊരു ബ്രാൻഡായിരുന്നു. പക്ഷേ കമ്പാരിറ്റീവ്ലി പ്രൈസ് കുറച്ച് കൂടുതലായിരുന്നു. അപ്പോൾ അതും ഇതുപോലെ തന്നെ 99% പ്യുവർ വാട്ടറാണ്. സൈസ് എന്ന് പറയുന്നത് 21-15 cm ആണ്. ഇതും അതുപോലെ തന്നെ ഒരു സ്ട്രെച്ചി മെറ്റീരിയലാണല്ലോ. പിന്നെ ബേബി വൈപ്സ് യൂസ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം, നമ്മൾ ഈ ഒരു വൺ സൈഡ് യൂസ് ചെയ്ത് കഴിഞ്ഞത് ഇത് കുട്ടി ഇപ്പോൾ മോഷനൊക്കെയാണ് മോഷൻ ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സൈഡ് തുടച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ മടക്കിയിട്ട് അപ്പുറത്തെ സൈഡും യൂസ് ചെയ്യാൻ പറ്റും. കാരണം ലീക്കേജ് ഒന്നും ഉണ്ടാവില്ല, എത്ര ഇതാണെങ്കിലും സ്ട്രെച്ച് ചെയ്താലും ലീക്കിംഗ് ആവില്ല. അപ്പോൾ അതൊരു യൂസ് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ട്. എനിക്ക് അങ്ങനെ ഒരു ഗുണം തോന്നിയിട്ടുണ്ട്. കാരണം എനിക്ക് രണ്ട് ഭാവങ്ങളുള്ളതുകൊണ്ട് എപ്പോഴും ഒരാൾ അപ്പിയിട്ട് കഴിഞ്ഞാൽ മറ്റേ ആളുടെയും കൂടി നോക്കണം. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി ഈസി വൈപ്സ് യൂസ് ചെയ്യാമെന്ന് പറയുന്നതാണ്. കാരണം ഞാൻ കോട്ടൺ തുണിയൊക്കെ യൂസ് ചെയ്ത് കഴുകാമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അതിനേ നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാ അമ്മമാർക്കും കുറച്ചും കൂടിയും ഈസി ഈ വൈപ്സ് തന്നെയായിരിക്കും. അപ്പോൾ കുഞ്ഞുങ്ങളുടെ സ്കിൻ നോക്കിയിട്ട് ചെയ്യട്ടെ. കാരണം എൻ്റെ കുഞ്ഞുങ്ങൾക്കൊന്നും വൈപ്സ് ചെയ്ത് എല്ലാ വൈപ്സും
ഓട്ടോമിക് വൈപ്സ് യൂസ് ചെയ്തിട്ടും അലർജി ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ കുഞ്ഞുങ്ങളെ ആദ്യം ചെക്ക് ചെയ്തിട്ട് മാത്രം വൈപ്സ് യൂസ് ചെയ്യാം. അപ്പം ഹിമാലയയുടെ വൈപ്സ് നോർമലി കുട്ടികൾക്ക് അത്ര പ്രോബ്ലംസ് ഉണ്ടാക്കാറില്ല. എൻ്റെ കുഞ്ഞിനൊന്നും അങ്ങനെ ഒരു പ്രോബ്ലംസ് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് വന്നിട്ട് ഇന്ത്യൻ ലോട്ടസ് അലോവേര കൂടി മിക്സായൊരു സ്മെല്ലാണ്. അപ്പം ഇത് നല്ലൊരു ബ്രാൻഡാണ്, എനിക്കിഷ്ടമാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയാനുള്ളത്, ഇത് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് നമ്മൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനൊരു ഹാഫ് പോർഷനൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് ഒരു വൈപ്പായിട്ട് എടുക്കാൻ പറ്റില്ല. നമ്മൾ എടുക്കുന്ന ടൈമിൽ അത് രണ്ടും മൂന്നും വൈപ്പൊക്കെ മിക്സായിട്ട് ഇങ്ങനെ വൈപ്പ് വെറ്റായതുകൊണ്ട് തന്നെ കുറച്ച് 3-4 pieces പുറത്തേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് പിന്നീട് അത് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ചാൽ നമുക്ക് വൺ ബൈ വൺ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതൊരു പ്രോബ്ലമാണ് ഈ ഹിമാലയയുടെ പ്രൊഡക്റ്റിന്. അങ്ങനെ എനിക്കൊരു പ്രോബ്ലം തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഒരു ഡിസഡ്വാൻറ്റേജ് ആണ്. അപ്പോൾ ഹിമാലയയുടെ ബ്രാൻഡിന് അതാണ് പ്രശ്നം. പിന്നെ ഇത് പാരബൻസ് ഫ്രീ ആണ് കേട്ടോ, ഫുൾ പാരബൻസ് ഫ്രീ ആണ്. പിന്നെ അതുപോലെ തന്നെ കളേഴ്സിൽ നിന്നൊക്കെ കളേഴ്സൊന്നും ഇല്ല. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വെറ്റ് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എനിക്കിഷ്ടപ്പെട്ട ബ്രാൻഡിനെ ഞാൻ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യില്ല. കാരണം എൻ്റെ കുഞ്ഞുങ്ങളുടെ സ്കിന്നല്ല നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ സ്കിൻ. അപ്പോൾ കുഞ്ഞിൻ്റെ സ്കിന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം വാങ്ങിക്കാം. ഞാൻ പറഞ്ഞ പോലെ ഒന്ന് ടെസ്റ്റ് ചെയ്യുക, ടെസ്റ്റ് ചെയ്തതിന് ശേഷം അലർജി ഒന്നും ഇല്ലയെന്ന് കാണുകയാണെങ്കിൽ ഇതുപോലത്തെ സ്മോൾ പാക്സ് ഒക്കെ വാങ്ങിച്ച് ടെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കും. പിന്നെ അതുപോലെ ഏറ്റവും യൂസ്ഫുള്ളായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ട്രാവൽ ചെയ്യുന്ന ടൈമിൽ കുഞ്ഞുങ്ങളെ നമ്മളെപ്പോഴും കുഞ്ഞുങ്ങളുടെ പ്രൈവറ്റ് പാർട്സ് എപ്പോഴും നമ്മൾ ക്ലീൻ ചെയ്യണം. അപ്പോൾ ട്രാവൽ ചെയ്യുന്ന ടൈമിൽ നമുക്ക് വാഷ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ കുഞ്ഞുങ്ങളെ നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണം, അപ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ് ഈ വെറ്റ് വൈപ്സ്. അപ്പോൾ ഞാൻ വെറ്റ് വൈപ്സ് ട്രാവൽ ചെയ്യുമ്പോഴേക്ക് യൂസ് ചെയ്യാറുണ്ട്. നല്ല പ്രൊഡക്റ്റാണ്. കാരണം നമ്മൾ ഫീഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ കുഞ്ഞുങ്ങളെ ഫീഡ് ചെയ്യുന്ന സമയത്തൊക്കെ കുഞ്ഞുങ്ങൾക്കൊന്ന് തുടക്കണമെങ്കിലൊക്കെ പെട്ടെന്ന് നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ തുണിയൊന്നും ഉണ്ടാവില്ല. കാരണം കോട്ടൺ തുണിയൊക്കെ കരുതി വെക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ വെറ്റ് വൈപ്സ് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഫേസൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഈസിയാണ്. അപ്പോൾ നമുക്ക് പറ്റുവാണെന്നുണ്ടെങ്കിൽ കോട്ടൺ തന്നെയാണ് ബെറ്റർ. കോട്ടൺ തുണി തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. കാരണം സമയം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ കോട്ടൺ തുണി തന്നെയാണ് നല്ലത്. കാരണം 1% പോലും നമുക്ക് കെമിക്കൽ ഇല്ലാത്തൊരു സാധനമാണല്ലോ കോട്ടൺ. അപ്പോൾ വെറ്റ് വൈപ്സ് യൂസ് ചെയ്യുന്നത് നമ്മുടെ ഒരു ഈസിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊന്നും അലർജി ഇല്ലെങ്കിൽ വിഷയമില്ല, റാഷസൊന്നുമില്ല, അലർജി ഇല്ലെങ്കിൽ വിഷയമില്ല. അപ്പോൾ അങ്ങനെ ഉള്ളവർ കൂടുതലായിട്ടും തുണി ഉപയോഗിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഇതിനെ പറ്റിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ദെൻ സീ ഓൺ മൈ നെക്സ്റ്റ് വീഡിയോ. ബൈ ബൈ.